എല്ലാവർക്കും ടെക് ടോക്ക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ SPD. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ 3 പേര് താമസിക്കുന്നുണ്ട് വെയർ ഹൗസിൽ. അപ്പോൾ ഞങ്ങളിന്നൊരു ചിക്കൻ കറി പരീക്ഷിക്കാൻ പോവാണ്. അപ്പോൾ അത് എങ്ങനെയാവും എന്നറിയില്ല. കാരണം ആദ്യമായിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കുന്നത്. ആ ചിക്കൻ കറി ആവോ അല്ലെ കുളമായ കറി ആവോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ചിക്കൻ കറി ഉണ്ടാക്കാൻ. ഇപ്പോൾ തെറ്റുകുറ്റങ്ങൾ പലതും ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കറക്റ്റ് അതിൽ കാണാൻ കഴിയും. അപ്പോൾ ദയവ് ചെയ്ത് തെറി വിളിക്കാണ്ട് മാത്രം നിന്നാൽ മതി. എന്ത് തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താം. ഓക്കെ, എനിക്കറിയാത്ത കാര്യങ്ങൾ എനിക്ക് നോക്കി പഠിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വ്യത്യസ്ത തരമായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും എങ്ങനെയാവും എന്നറിയില്ല. എന്നാലും എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി പൊളിയായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് എടുക്കുന്നത് നോക്കാം. നമ്മൾ ചിക്കൻ വാങ്ങിയിട്ട് പിന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന. അപ്പോൾ ഈ സാധനം ഒന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് സെറ്റാക്കി വെക്കാം. ഓക്കെ, നമ്മൾ ഉള്ളിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുമ്പ് ഇനി ഇത് മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, ആദ്യം ഉള്ളി ഇങ്ങെടുക്കുക. എന്നിട്ട് അരിയാ. നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചതയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നും, സത്യം പറഞ്ഞാൽ ഇത് പേസ്റ്റാക്കി എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഞങ്ങളുടെ റൂമിലില്ല. അപ്പോൾ ഈ തൽക്കാലം ഇതിലിട്ടിട്ട് ചീനച്ചട്ടിയിലിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ചെറുങ്ങനെങ്കിലും ചതച്ചെടുക്കാനൊരു പാകത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ കയ്യിലെടുത്തിട്ട് വെറുതെ ഒന്ന് ചതച്ച് നോക്കാം. പിന്നെ എല്ലാവരോടൊരു കാര്യം, ഈ പച്ചക്കറി അരിയുന്നതിൽ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിയാണ്. കരഞ്ഞ് എൻ്റെ കണ്ണിലെ വെള്ളമൊക്കെ വറ്റിയുണ്ട്. ഇങ്ങനെ ചതച്ച് എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കാം. ഈ ഒരു പാത്തിലെ മുമ്പൊക്കെ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇതിൽ വെച്ചുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. കറി എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. കറി ഇഞ്ചിയൊന്നും ഒരു കാരണവശാലും ഇപ്പോൾ ഈ കറീൻ്റെ കയ്യിലോട്ടൊന്നും അമർത്തി കഴിഞ്ഞാൽ നടപടിയാവുന്ന കേസല്ല. നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉരുളി ചൂടായിട്ട് കുറച്ച് അതിലേക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാം. ഓക്കെ, വെളിച്ചെണ്ണ അങ്ങനെ തിളക്കിണ്ടല്ലോ. രക്ഷയില്ലാത്ത എന്തിനു വേണ്ടി ഇതിൻ്റെ തേളയാണെന്ന് ഭഗവാനറിയാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി എന്തൊക്കെയോ കാണിച്ച് കൂട്ടിയത് തൽക്കാലം എടുത്തിടാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. ഇഞ്ചി മിഠായി ആവുന്ന എനിക്ക് തോന്നുന്നു, ഇഞ്ചി കടിച്ചിട്ട്. അങ്ങനെ പോകുമ്പോളേ വെളുത്തുള്ളി ഇഞ്ചി കാണിച്ചു കൂട്ടിയ സാധനം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ മതിയാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കൂടി കരിഞ്ഞ് കഴിഞ്ഞാൽ ആവൂല, ഇവരെ കൂടി ഇന്നെ തച്ച് കൊല്ലും. ഇതിലേക്ക് അരിഞ്ഞ് വെച്ച വലിയ ഉള്ളികൾ ഇങ്ങനെ എടുത്തിടാം. ഓക്കെ,
ഇതിലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ്റി കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കോഴിക്കോട് വയറ്റി കിട്ടാന്നൊക്കെ പറയും. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയാണ് പറയാൻ എനിക്കറിയില്ല. തൽക്കാലം കുറച്ച് ഉപ്പ് വകാവാനെ കട്ട ഉപ്പൊക്കെയാണ് വീഴുന്നത്. അപ്പോൾ ഇതിങ്ങനെ വയറ്റി എടുക്കാം. എണ്ണ അത് കുറവാണോ എന്നും അറിയില്ല, നെയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നും അറിയില്ല. എന്തായാലും ഇത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി മറിച്ചെടുക്കാം. നമ്മളെ ഉള്ളി ഏതാണ്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അപ്ലൈ ചെയ്യാം. പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് നിറച്ചിട്ടതിൻ്റെ ശേഷം ഇനി നൈസായിട്ട് നമ്മളെ തക്കാളി അരിഞ്ഞിട്ടൊന്ന് ഇതിലെടുത്തിടുക. ഇതേപോലെ സെറ്റാക്കി ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഇത് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. കറിവേപ്പില കയ്യിൽ പൊട്ടിച്ചേർന്നു. ഞാനിങ്ങനെ കുറച്ച് സ്ലോ ഒക്കെ ആക്കുന്ന വെച്ചാൽ ഇത് മണ്ണെണ്ണേൻ്റെ അടുപ്പാണ്, ഭയങ്കര ഫാസ്റ്റ് ഒന്നുമില്ല തീ, അതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കില്ല എനിക്ക് ഉറപ്പാണ്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി കറിവേപ്പിലും എല്ലാം കൂടി ഒരു പാകത്തിലേക്ക് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കട്ടും കൂടി കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വഴക്കിയെടുക്കാം. ഓക്കെ, ചിക്കൻ നന്നായിട്ടൊന്ന് വഴക്കി അങ്ങനെ എടുക്കാം. അങ്ങനെ 4 ഇളക്കുമ്പോഴേക്കും ചിക്കൻ വേറെ ചിക്കൻ്റെ എല്ല് വേറെ ആവും എനിക്കിപ്പോൾ തോന്നുന്നു. എന്നാലും ഞാൻ ഇതെന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടും. ഇപ്പം ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇടാണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല നമുക്ക് പാക്കായിട്ട് ഓരോ സെപ്പറേറ്റ് ആയ സാധനം ഇട്ടാ. ഇതേപോലത്തെ സാധനമാണ് കിട്ടിയത്. കണ്ടോ, ഞാൻ പൊടി വാങ്ങാൻ പറഞ്ഞ ഗരം മസാല വാങ്ങാൻ പോയ ഇതേപോലത്തെ ഒരു പാക്കും വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇതെന്ത് കാണിച്ചു കൂട്ടണമെന്ന് വലിയ പിടുത്തൊന്നുമില്ല, എന്നാലും ഞാൻ എന്തെങ്കിലും കാണിക്കും. ഇപ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് നമ്മളൊന്ന് മലർത്തി അടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം അപ്ലൈ ചെയ്യാം. എത്ര വെള്ളം വേണമെന്നൊക്കെ വലിയ പിടുത്തൊന്നുമില്ല, എന്നാലും ഞങ്ങൾ 3 വയറ് ഉച്ചയ്ക്കും രാത്രിയും കഴിയണ്ടല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ഇവിടെ കിടക്കട്ടെ തൽക്കാലം. അപ്പോൾ ഇതിന് കുറച്ച് മുളക് പൊടി അപ്ലൈ ചെയ്യാം. കുറച്ച് മുളക് പൊടി കുറച്ച് കിടക്കട്ടെ, സംഭവം ഒരു ഹാരാവും. ഇച്ചിരി മഞ്ഞപ്പൊടി കുറച്ച് മതി വെച്ചു.
കുറച്ച് മല്ലിപ്പൊടി, എന്നിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കാം. ചിക്കൻ മസാല ഇടാണ്ട്. ചിക്കൻ മസാല ഇടാൻ വാങ്ങുന്നതിനെക്കാട്ടി മുന്നേ ഇട്ടാൽ മതി എന്നാണ് ഗുരുക്കന്മാരൊക്കെ പറഞ്ഞത്. അപ്പം മുളക് പൊടീൻ്റെ നല്ലൊരു കുറവ് ഇതിൽ കാണുന്നുണ്ട്. കുറച്ചും കൂടി മുളക് പൊടി അപ്ലൈ ചെയ്യാം. ഇതിൽ ഏറ്റവും വലിയ കോമഡി പറഞ്ഞാൽ ചിക്കനെക്കാട്ടി കൂടുതൽ ഉള്ളിയാണ്. മുളക് കുത്തിയിട്ട് ഇത്ര കൊല്ലില്ല. ആഹാ, എന്താ കളർ! ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ. മിക്കവാറും ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക് ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരുന്ന തോന്നുന്നു. കളറ് വരില്ല ചിക്കൻ, കളർ പൊടി ഇടേണ്ടി വരുന്ന തോന്നുന്നു. എടാ ക്യാമറമാനെ, തൽക്കാലം കുറച്ച് വെള്ളത്തിൽ നിന്നിട്ട് സാധനം എടുത്ത് തിളയ്ക്കട്ടെ. സംഭവം ഉള്ളി വഴറ്റുമ്പോൾ ഇടാനല്ല മുതലാന്നാ തോന്നുന്നത്. തൽക്കാലം ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കറീൻ്റെ കൂടെ ഇട്ടേക്കാം. എന്തെങ്കിലുമൊക്കെ ആവും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കറി ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കും. അതെ, വല്ല പൂച്ചയ്ക്കോ നായ്ക്കോ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നമുക്ക് ഇത് തിളയ്ക്കാൻ ഒന്ന് വിട്ടു കൊടുക്കാം. അയ്യോ, എല്ലാം കൂടി ഇപ്പോൾ പോയി. മൂടി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നൊരു ടൈപ്പിൽ ഞാൻ ചിക്കൻ പൊടി ഇടുന്നുണ്ട്. അതൊക്കെ മതിയാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. കളറൊക്കെ വരുന്നില്ല മോനെ. ഒന്നുകൂടി ചിക്കൻ ഇതിൽ കിടന്ന് തിളച്ച് മറിയണം. അതേ കളർ കറീൻ്റെ ഒന്നും നോക്കണ്ടടി. ഇപ്പോൾ ഇത് വേറെ റേഞ്ച് കറി. മക്കളെ, നമ്മളെ ചിക്കൻ കറി എന്തായോ ആവോ നോക്കാം. ഏകദേശം വെന്തുണ്ടാവും. നൈസായിട്ട് സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്കൊരു പീസിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ കുണ്ടൽ കൊടുത്ത് നോക്കാം വെന്തുണ്ടോ എന്നറിയാം. ഇത്തേ പൊന്നേ, നോക്ക് പോനെ. എന്നാ വെന്തുണ്ടോ നോക്ക് നൈസായിട്ടത്. ഉണ്ടെങ്കിൽ വേഗം പറ. ആ, സെറ്റാണല്ലോ. അത് അങ്ങോട്ട് കഴിച്ചോളൂ. ഉപ്പൊക്കെ ഓക്കെ. നമ്മൾ ആഡ് ചെയ്യാണ്ട് മുമ്പ് ഇലയൊക്കെ എടുത്താട്ടെ, ഇലെടുത്തിടാം. ഓക്കെ, ഓക്കെ ഏതാ. അപ്പോൾ ചത്തുപോയ കോഴീൻ്റെ ആത്മാക്കളൊക്കെ എന്നോട് ക്ഷമിക്കണം. ഈ കറി എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് വാങ്ങി വെക്കാം. ഓക്കെ, ഉപ്പൊക്കെ മോനെ. കഴിക്കാണ്ട് തന്നെ ഞാൻ പറഞ്ഞു വേറെ റേഞ്ച് കറി ആയിരിക്കും. നീ കഴിച്ചിട്ട് പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. നമ്മളെ സംഭവമൊക്കെ സെറ്റപ്പായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചോറ് തിന്നു നോക്കാം എങ്ങനെയാണ് സ്ഥിതി, എന്താണ് അവസ്ഥ എന്നൊക്കെ. നല്ല തുമ്പപ്പൂ വിട്ടെ പൊന്നിരിയ. എന്താണ് റേഞ്ച് വേറെ ലെവൽ.
ഇവിടെ കറി എടുക്കുമ്പോൾ വേറെ റേഞ്ച് കറിയാണ്. എന്താ സ്മെല്ല്. ഇങ്ങനെയിലേക്ക് അങ്ങനെ അടയ്ക്കുക. സെറ്റിയിലേക്കൊരു പപ്പടും ഓറഞ്ച് പൊളി പൊളേ. ഇനി പോയി കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെ ഇപ്പോ കറിയുണ്ട്? ഇവിടെ ഉദ്ദേശിച്ച പോലെയൊക്കെ നന്നായിണ്ടോ? അല്ലെ വെറുതെ പറയേ? സൂപ്പറായിട്ടോ? അപ്പോ അഭിപ്രായം കേട്ടിട്ടുണ്ട്. എന്നാലും ഇവിടെ എന്തൊക്കെയാ കാണിച്ചു വിട്ട് ഉണ്ടാക്കിയാണ്. എന്തായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയി കാണാം. ബൈ.